ഹലോ ഗൈസ്, വെൽക്കം ബാക്ക്. നമ്മൾ പുതിയൊരു വീഡിയോസ് മാറ്റാണ്. നമ്മളിന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ ഒരു സാഡ് വ്ളോഗായിട്ടാണ്, അല്ലെങ്കിൽ ഹാപ്പി വ്ളോഗ് എന്നല്ല, സാഡ് വ്ളോഗാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലിവിടെ കടലേറി, കീലാസിയിട്ട് നമ്മളൊരു കടലേറി വലിയ രീതിക്ക് തന്നെ ഇവിടെ നാശനഷ്ടങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. അതൊന്ന് നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് നമ്മളിന്ന് വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ നേരെ വീഡിയോട്ട് പോവാം. അധികം സംസാരിക്കുന്നില്ല, വീഡിയോട്ട് പോവാം. സംഭവം പറഞ്ഞാൽ ഇവിടെ കടൽ ഭയങ്കര വലിയ രീതിയിലാണ് ഇപ്പോൾ വരുന്നത്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, വലിയ രീതിയിൽ തന്നെയാണ് കടൽ പൊട്ടുന്നത്. അവിടെയൊക്കെ കടലൊക്കെ കയറി ഞാൻ അതിൻ്റെ ഫോട്ടോ ഒക്കെ കാണിച്ചു തരാം. അങ്ങോട്ട് ഇഷ്ടംപോലെ ആൾക്കാരുള്ളത് കൊണ്ട് നമ്മളവിടെ ഷൂട്ടിങ് ചെയ്തിട്ടില്ല. ഇവിടെ നാട് ഇങ്ങനെയൊക്കെ കടലൊക്കെ കയറാൻ തുടങ്ങി. നമ്മളെ ജെട്ടി ഭാഗമൊക്കെ കാണാൻ പറ്റും. അവിടെയൊക്കെ വലിയ രീതിയിൽ തന്നെ അവിടെ വലിയ വലിയ കടലൊക്കെ അടിക്കുന്നുണ്ട്. നമ്മളെ മുമ്പിൽ വരുന്നുണ്ട്. നമ്മൾ ചിലപ്പോൾ കുളിക്കാൻ സാധ്യതയുണ്ട് കടലിനുള്ളിൽ. കടലിൻ്റെ ദിശയൊക്കെ മാറി സാധാരണ ഇങ്ങോട്ട് തന്നെയാണ് വരുന്നത്. ഇപ്പോൾ അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല, എല്ലാ രീതിയിലും പോകുന്നുണ്ട് കടലൊക്കെ. അതുകൊണ്ട് ഇവിടെ നിൽക്കുന്ന അത്ര സേഫല്ല. പിന്നെ ആ സ്ഥലത്തിലെ ഫോട്ടോ ഒക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇവിടെയൊക്കെ കടലൊക്കെ ഏറിയിട്ടുണ്ട്. പിന്നെ അവിടെയൊക്കെ ഒന്ന് വീടൊക്കെ വെള്ളമൊക്കെ വന്നിട്ടുണ്ടെന്നാണ് കാണുന്നത്. നമ്മൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല. സാധാരണ രീതിയിൽ വരുന്ന കടൽ പോലെയല്ല. നമ്മളെ നേരത്തെ ഒരു ഓക്കി ഉണ്ടായിരുന്നു, അതേപോലെ തന്നെയാണ് ഇപ്പോഴും വരുന്നത്. പക്ഷെ ഇവിടെ കാറ്റും മരമൊന്നും ഇപ്പോൾ കാണുന്നില്ല. പക്ഷെ കടൽ നല്ല രീതിയിൽ തന്നെ റഫാണ്. ഇവിടെ എന്നാന്ന് വലിയ താക്ക് പിടിയില്ല. ഇവിടെ എന്നാന്ന് അതെ. ഇപ്പം എത്ര മണിക്ക്? 1 മണി വേണം തീറിയാ. നിങ്ങളെ കാട്ടാനാ എന്നെ സബ്സ്ക്രൈബർ അങ്ങനെ എന്നെ പിന്നെ നാക്കറിഞ്ഞ് ഇപ്പൊ എറിഞ്ഞ് ഞാൻ അച്ഛട്ട് ചൂട്ടി ഇട്ടിട്ടൊക്കെ വെള്ളം വച്ചായി. ഇത് നമ്മളെ ഗുഹയിലാണ്. സബ്സ്ക്രൈബർ ഇതെല്ലാം എല്ലാം കാക്കി. ഇതെന്നെ സംഭവം എന്നാന്ന് വെച്ചാൽ കടൽ വന്നെ അടിച്ച് കയറി മറിഞ്ഞ് ഹലാക്കിന് അവലും കഞ്ഞി കാട്ടി. അമ്മ എന്നാന്ന് ഓക്കെ ഓക്കെ. പിന്നെ ബിഗ് ഫാനാണ്. ഷൈൻറ്റ് അടിച്ചിട്ട് വേടാ നികാശ അങ്ങി പോയി നമുക്ക് ഓടിയില്ലാണ്ടാ. ആ ഇപ്പൊ വീടും തേങ്ങ.
അപ്പോൾ ഇത് എവിടെയാണ്? ഫൈബർ ഫാക്ടറി, ശബരിക്കട, ചൂരമുറിക്കുമ്പി, പാത്തുമ്മ, അയ്യട. ഇത് ഇവിടെ എല്ലാം നശിച്ചുമ്പേ തണ്ണിയൊക്കെ ഫുള്ളായി. പിന്നെ നമ്മൾ അങ്ങോട്ട് പോയത് റസലാണ്, ചെമുജിത്തയാണ്. അവിടെ റസൽ ചൂട്ടുകയാണ്. ഇത് ഇപ്പം പൊട്ടിപ്പാൻ ഇപ്പം ഇതാക്കിയത്, താഴ് പൊട്ടിപ്പി. പെട്ടെന്ന് ഇവിടെയൊക്കെ ഭയങ്കര നാശനഷ്ടമാണ് ഇവിടെ സംഭവിച്ചത്. കാരണം ഇവിടെയൊക്കെ ഒരു ഷെഡുണ്ടായിരുന്നു, മുടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ പോയി. ഇവിടെ കിടക്കുന്നു. പാവങ്ങളൊക്കെ ഇവിടെ പണിയെടുക്കുന്നുണ്ട്, കഷ്ടപ്പെടുകയാണ് ഗായ്. ഇവിടെ റസലും കഷ്ടപ്പെടുകയാണ്. വീഡിയോസൊക്കെ എടുത്ത് കഷ്ടപ്പെടുന്നത്